വിട്ടിലും കൂട്ടുകാരും. ഒരു ഇലവള്ളത്തിന്റെ കഥ. നേരം വെളുത്തപ്പോൾ നമ്മുടെ വണ്ടും ലേഡി ബഗും കൂടി വെറുതെ നടക്കാനിറങ്ങി. തലേന്ന് രാത്രി പെയ്ത മഴ കാരണം പുല്ലിൻ തുമ്പിലൊക്കെ വെള്ളത്തുള്ളികൾ വീഴാറായി നിൽക്കുന്നു. വണ്ട് ഒരു പുല്ലിന്റെ മുകളിൽ കയറിയിരുന്നപ്പോ മഞ്ഞുപോലെ തണുത്ത ഒരു തുള്ളി വെള്ളം താഴെ നിന്ന ലേഡി ബഗിന്റെ തലയിൽ വീണ് ചിതറി. ലേഡി ബഗിന് ദേഷ്യം വന്നു. നീ എന്താണ് കാണിക്കുന്നത്? ഞാൻ ആകെ നനഞ്ഞല്ലോ. നല്ല തണുത്ത വെള്ളം, എനിക്ക് കുളിരുന്നു. ക്ഷമിക്കണേ, ഞാൻ പെട്ടെന്നുണ്ടായ ആവേശത്തിൽ ചാടിക്കേറിയതാണ്. വണ്ടു പറഞ്ഞു. എന്താണ് ഇവിടെ ഒരു ബഹളം? അടുത്തുള്ള പുൽക്കൂട്ടത്തിൽ നിന്നും നമ്മുടെ ചിത്രശലഭം പുറത്തേക്ക് വന്നു. ഏയ്, ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അതിനിടയിൽ ഒരു തുള്ളി വെള്ളം എന്റെ തലയിൽ വീണു. ഈ വെള്ളം കുടിച്ചു നോക്കിയിട്ടുണ്ടോ? നല്ല സുഖമാണ്. ചിത്രശലഭം പറഞ്ഞു. പിന്നെ അത് പോയി ഒരു പുൽനാമ്പിൽ നിന്നും മഞ്ഞു പോലെ തണുത്ത ഒരു തുള്ളി വെള്ളം കുടിച്ചു. എന്ത് സുഖം! കുടിക്കാറുണ്ടോ എന്നോ? ഞാൻ എന്നും ഇത് കുടിക്കാറുണ്ട്. ഇന്ന് ഈ വണ്ട് കാരണം അതിലൊരു കുളിയും കഴിഞ്ഞു. ലേഡി ബഗ് പറഞ്ഞു. എന്നാൽ നമുക്കിനി നടക്കാൻ പോയാലോ? വണ്ട് പറഞ്ഞു. അങ്ങനെ ചിത്രശലഭവും വണ്ടും ലേഡി ബഗും കൂടി നടന്നു പോയി. അതാ നമ്മുടെ വിട്ടിൽ ചേട്ടൻ നേരം വെളുത്തത് അറിയാതെ ഒരു ചെടിയിലിരുന്ന് ഉറക്കം തൂങ്ങുന്നു. വിട്ടിൽ ചേട്ടാ, എന്തൊരുറക്കമാണിത്! നേരം വെളുത്തു, ഉറങ്ങിയത് മതി. വന്നാട്ടെ, നമുക്ക് നടക്കാൻ പോവാന്നേ. ശലഭം വിട്ടിൽ ചേട്ടനെ തട്ടി വിളിച്ചു. വിട്ടിൽ ഒരു ഞെട്ടലോടെ കണ്ണു തുറന്നു നോക്കി. അയ്യോ, നേരം വെളുത്തോ? ഞാൻ ഉറങ്ങിപ്പോയി. എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ വെറുതെ നടക്കാൻ പോകുന്നു. ലേഡി ബഗ് പറഞ്ഞു. ശരി, എങ്കിൽ ഞാനും കൂടാം. വിട്ടിലും അവർക്കൊപ്പം കൂടി. അങ്ങനെ നടന്നു പോയപ്പോ അതാ ഒരു ചെറിയ നീർച്ചാൽ. നല്ല കണ്ണാടി പോലുള്ള വെള്ളം നിറഞ്ഞ ആ ചാലിൽ നമ്മുടെ തവളക്കുട്ടൻ നീന്തി കളിക്കുന്നു. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ. നീന്തിക്കളിക്കാൻ വരുന്നോ? ഇന്നലത്തെ മഴയിൽ ഇതിൽ വെള്ളം നിറഞ്ഞു. തവളക്കുട്ടൻ അവരെ ക്ഷണിച്ചു. ഞങ്ങൾക്കാർക്ക് നീന്താൻ പറ്റില്ലെന്നറിയില്ലേ? നീ കരയിൽ വന്നാ നമുക്ക് കളിക്കാം. വേണ്ട, നീന്താനാണ് രസം. നല്ല സുഖമാണ് ഈ തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ മലർന്ന് കിടന്ന് നീന്താൻ. തവളക്കുട്ടൻ മലർന്ന് കിടന്ന് നീന്തി മുകളിലേക്ക് നീട്ടി തുപ്പി. നിങ്ങൾക്ക് നടക്കാനല്ലേ പറ്റൂ, ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി നീന്താൻ പറ്റില്ലല്ലോ. തവളക്കുട്ടൻ നാക്ക് നീട്ടി കാണിച്ച് അവരെ കളിയാക്കി. പിന്നെ മലർന്ന് കിടന്ന് തന്നെ അകലേക്ക് നീന്തിപ്പോയി. ലേഡി ബഗിന് സങ്കടം വന്നു. തവളക്കുട്ടൻ കളിയാക്കിയത് കണ്ടില്ലേ വീട്ടിൽ ചേട്ടാ? എനിക്കും വെള്ളത്തിൽ ഇറങ്ങണം. അപ്പോ വണ്ടും ചിത്രശലഭവും പറഞ്ഞു. വിട്ടിൽ ചേട്ടാ, ഞങ്ങൾക്കും വെള്ളത്തിൽ ഇറങ്ങണം. പക്ഷെ എങ്ങനെ? വിട്ടിൽ പറഞ്ഞു. അതിനെന്താ, നിങ്ങൾക്ക് തവളക്കുട്ടനെ പോലെ വെള്ളത്തിലിറങ്ങണം, അത്രയല്ലേ ഉള്ളൂ. ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വഴി തെളിയും. ഇറങ്ങിയാൽ പോരെ, നീന്തണ്ടല്ലോ. നീന്തണ്ട വിട്ടിൽ ചേട്ടാ, വെള്ളത്തിൽ ഇതുപോലെ ഞങ്ങൾക്കും പോണം. നല്ല രസമായിരിക്കും. ഇപ്പൊ വഴിയുണ്ടാക്കി തരാം. വിട്ടിൽ പോയി അവിടെ കിടന്ന ഒരു വലിയ ഇല തള്ളിക്കൊണ്ടുവന്നു. പിന്നെ അതിലൊരു ചെറിയ കമ്പ് കുത്തിവെച്ച് മറ്റൊരു ചെറിയ ഇല ആ കമ്പിന്റെ അറ്റത്തും കുത്തിവെച്ചു. കണ്ടോ, നമുക്ക് പോകാനുള്ള വെള്ളം റെഡി. ആയ്, എന്ത് രസം! ഇതെന്തിനാണ് കമ്പിന്റെ അറ്റത്തുള്ള ഈ ചെറിയ ഇല? ഇതാണ് നമ്മുടെ പായ്ക്കപ്പൽ. കാറ്റടിക്കുമ്പോൾ ഇല അനങ്ങുന്നതിനനുസരിച്ച് വള്ളം മുന്നോട്ട് പോകും. അടിപൊളി! ലേഡി ബഗും വണ്ടും കൈയടിച്ചു. അവരെല്ലാം ചേർന്ന് ആ വള്ളം വെള്ളത്തിലേക്ക് തള്ളിയിറക്കി. പിന്നെ അതിലേക്ക് പറന്നു ചെന്നിരുന്നു. ചെറിയ ഇളംകാറ്റിൽ കമ്പിൽ കുത്തിവെച്ച ഇല അനങ്ങുന്നതിനനുസരിച്ച് അവരുടെ ഇലവള്ളം ഈ നീർച്ചാലിൽ പുൽക്കൂട്ടത്തിനിടയിലൂടെ മുന്നിലേക്ക് ഒഴുകി പോയി. അങ്ങനെ പോകുന്ന വഴി കണ്ടു. അതാ തവളക്കുട്ടൻ ഒരു പുൽക്കൂട്ടത്തിനിടയിൽ നീന്തി കളിക്കുന്നു. തവളക്കുട്ടാ, ഞങ്ങളും വന്നല്ലോ. ലേഡി ബഗും വണ്ടും ശലഭവും വിളിച്ചു കൂവി. തവളക്കുട്ടൻ ഒരു ഞെട്ടലോടെ അവരെ നോക്കി. നിങ്ങളെങ്ങനെ വെള്ളത്തിൽ? തവളക്കുട്ടാ, നിനക്ക് മാത്രമല്ല, ഞങ്ങൾക്കും വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. അയ്യേ, പറ്റിച്ചേ. വണ്ട് നാക്ക് നീട്ടി കാണിച്ചു. ഞാൻ ഇപ്പോൾ നിങ്ങളെ നീന്തി തോൽപ്പിക്കും, നോക്കിക്കോ.
തവളക്കുട്ടൻ വാശിയോട് നീന്തി വള്ളത്തിന് മുന്നിൽ കയറി. ആ ചാലിലെ വെള്ളം നേരെ ഒരു വലിയ കുഴിയിലേക്കാണ് പോയി വീഴുന്നത്. ഇലവെള്ളം ഒഴുക്കിൽപ്പെട്ട് ആ കുഴിയിലേക്ക് പോകുന്നത് കണ്ടപ്പോ വണ്ടും ലേഡി ബഗും ചിത്രശലഭവും പറന്നുപോയി അടുത്തുള്ള പുൽക്കൂട്ടത്തിൽ പോയിരുന്നു. വിട്ടിലും ഒരൊറ്റ ചാട്ടത്തിന് ഒരു പുല്ലിൽ കയറി. ഇലവെള്ളം പോയി കുഴിയിലേക്ക് വീണപ്പോ അതും നോക്കി നീന്തിയ തവളക്കുട്ടനും താഴെ കുഴിയിലേക്ക് പോയി. തല കുത്തനെ വീണു മുങ്ങിപ്പോയി. പിന്നെ വെപ്രാളത്തിൽ തല പൊക്കി ചമ്മലോടെ ചുറ്റും നോക്കി. അയ്യേ, തവളക്കുട്ടൻ കുഴിയിലീണേ. നാണിച്ചു പോയ തവളക്കുട്ടൻ ലജ്ജയോടെ ആരും തന്നെ കാണാതിരിക്കാൻ ആ കുഴിയിലെ വെള്ളത്തിലേക്ക് മുങ്ങാൻ കുഴിയിട്ട് പോയി. വിട്ടിൽ പറഞ്ഞു, തൻ്റെ കഴിവിൽ ആർക്കും അഭിമാനിക്കാം, പക്ഷേ അഹങ്കരിക്കുകയോ കഴിവില്ലാത്തവരെ കളിയാക്കുകയോ ചെയ്യരുത്. ചെയ്താൽ ഇതാവും അനുഭവം.